ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് നാളായല്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പതുക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നല്ലൊരു മഴ ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാനൊക്കെ ഒത്തിരി ലേറ്റായി. അപ്പോൾ എണീറ്റ ശേഷം ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കയറിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും ചെറുപയർ കറിയും അപ്പളം പൊരിച്ചതുമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു കട്ട ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ സമയത്ത് ഇതൊക്കെ ചൂടായിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് കുറച്ച് ഉള്ളിയൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഞാൻ വൃത്തിയാക്കി ഒന്നിച്ച് ഒരു ബോക്സിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെക്കും. അപ്പോൾ ആ നേരം കുറച്ച് വീഡിയോസൊക്കെ ഇരുന്ന് കാണും. അപ്പോൾ ഇതിനൊക്കെ ഇടയിലായിട്ട് ഞാൻ ടി വിയിൽ ലൈവ് കാണുന്നുണ്ട്. ഇപ്പോൾ മുഴുവനും മഴയും അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഒക്കെ നമ്മുടെ എല്ലാ ആൾക്കാരും ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, നമുക്ക് കഴിയുന്നിടത്തോളം സഹായിക്കാൻ കഴിയുന്നവരൊക്കെ ഓരോന്ന് സഹായിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു പ്രളയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതുപോലെ ഉള്ളി നന്നാക്കുമ്പോഴും പച്ചക്കറി അരിയുമ്പോഴും ഒക്കെ കാണുന്നത് യൂട്യൂബിനകത്തുള്ള ക്ലീനിങ് മോട്ടിവേഷനും അതുപോലെ കുക്കിങ്ങും ആർട്ടും ക്രാഫ്റ്റും ഒക്കെ അടങ്ങിയിട്ടുള്ള മലയാളം വീഡിയോസാണ് ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. അതിൽ തന്നെ മലയാളി മോമിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാണുമ്പോൾ കൂടുതൽ നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ തോന്നും. അപ്പോൾ ആ ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് പ്രയോറിറ്റി ഉള്ള ജോലികൾ ആദ്യം ചെയ്യും. അപ്പോൾ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല, നമ്മുടെ ജോലി നടക്കില്ല. അതുകൊണ്ട് പ്രയോറിറ്റി ഉള്ള ജോലികളൊക്കെ ആദ്യം ചെയ്ത് കഴിയും. അതിനുശേഷം ഇതുപോലുള്ള ഉള്ളി വൃത്തിയാക്കൽ, പച്ചക്കറി അരിയൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വീഡിയോസൊക്കെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ജോലിയും നടക്കും, വീഡിയോസും കാണാൻ പറ്റും. അല്ലാതെ വീഡിയോസിന് കാണാൻ മാത്രം നമ്മളൊരു ടൈം വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ടൈം അത്രയും വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞു, വെളുത്തുള്ളിയും തൊലി കളഞ്ഞു, അതുപോലെ ഇഞ്ചിയൊക്കെ വൃത്തിയാക്കി നന്നായിട്ട് കഴുകി, ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് കഴുകി വെള്ളം തോരാനായിട്ട് വെച്ചിരിക്കുകയാണ്. വെള്ളം നന്നായിട്ട് തോർന്നു കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്കിത് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതോടെ ഇരുന്ന് വെള്ളമൊക്കെ തോർന്നു വരട്ടെ. പാത്രം ഇങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കും. എത്ര കഴുകിയാലും വീണ്ടും പാത്രം ഉണ്ടാവും അല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ പാത്രം അധികം ആക്കാണ്ട് കുറച്ച് പാത്രം ഉപയോഗിച്ച് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ എന്നെക്കൊണ്ട് അങ്ങനെ പറ്റുന്നില്ല. ഞാനൊന്ന് ശ്രമിച്ചൊക്കെ നോക്കുന്നുണ്ട്. പാത്രം അധികം ചിലവാക്കാണ്ട് അധികം പാത്രം നമുക്ക് കഴുകേണ്ടി വരില്ലല്ലോ, അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ടിപ്സൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല. എനിക്കും പാത്രം ഒരുപാട് ചിലവാകുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും പാത്രം കഴുകൽ തന്നെയാണ് പണി. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനും മടി പിടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് ഒന്നേന്ന് തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് തുടങ്ങാം. ഇതുപോലെ മടി പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ദിവസം മഴയാണ് അല്ലെങ്കിൽ പ്രളയമാണ് എന്നൊക്കെ കരുതിയിട്ട് നമ്മളും അതുപോലെ അതിനോടൊപ്പം തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും. ഇതൊക്കെ മാറും, ഈ സമയം കടന്നു പോകുന്നതാണല്ലോ. അപ്പോൾ ഇതൊക്കെ മാറുമ്പോൾ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഒരു ബെനിഫിറ്റും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തൊട്ട് തുടങ്ങാം എന്നുള്ള രീതിയിലാണ് ഞാനിന്ന് വീഡിയോ അങ്ങ് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. ഇനി എനിക്ക് അല്ലാണ്ട് വീടൊക്കെ വൃത്തിയാക്കാനും കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പെൻഡിങ്ങിൽ വെച്ചിട്ട് കുറേ നാളായി. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. എനിക്കിന്ന് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. സ്റ്റിച്ചിങ് ഉണ്ട്, കുക്കിംഗ് ഉണ്ട്, അതോടൊപ്പം തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ പതുക്കെ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതുകയാണ്, ഓരോ ദിവസമായിട്ട്. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് ഷൂട്ട് ചെയ്യാനും ജോലി ചെയ്യാനും നിന്ന് കഴിഞ്ഞാൽ എല്ലാം ഒന്നിച്ച് നടക്കത്തില്ല, ഉറപ്പായിട്ട് നടക്കില്ല. അപ്പോൾ വെറുതെ സമയം പാഴാക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഉച്ചവരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഉച്ചവരെ ഏതായാലും ഞാൻ ക്ലീനിങ്ങിനും സ്റ്റിച്ചിങ്ങിനും ഒന്നും നിന്നിട്ടില്ല. ഫുഡ് ഉണ്ടാക്കി
അതോടൊപ്പം ചെറുതായിട്ട് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഞാൻ കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫുഡ് ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു റെസിപ്പിയും കൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അത്രമാത്രം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഉള്ളിയൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇതൊരു മാജിക് ബോക്സ് ആണ് കേട്ടോ. ഞാനിത് യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടാണ് ഇതുപോലെയൊക്കെ വെക്കാൻ തുടങ്ങിയത്. ആദ്യം വലിയൊരു പാത്രമായിരുന്നു കേട്ടോ, വലിയൊരു ടിന്നായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് സ്ഥലം ഫ്രിഡ്ജിൽ വേണ്ടി വരുന്നതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് കുറച്ചുകൂടെ ചെറിയൊരു പാത്രം മേടിച്ചു. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ വില 100 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഓരോ കള്ളികളുണ്ട്, അതിനകത്ത് ഓരോന്നും ഇതുപോലെ വൃത്തിയാക്കിയിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആയാലും കുട്ടികളെ സ്കൂളിൽ വിടുന്ന സമയത്തൊക്കെ ഒരുപാട് പ്രാവശ്യം പോയി ഫ്രിഡ്ജൊക്കെ തുറന്ന് സമയവും കളയണ്ട, കറണ്ടും കളയണ്ട. അപ്പോൾ ഒന്നിച്ച് ഈ പാത്രം എടുത്തുകൊണ്ട് വന്നാൽ മതിയല്ലോ. അപ്പോൾ അതിനകത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. കറിവേപ്പില, അതുപോലെ മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തക്കാളി, ഇത്രയും തീരുന്ന അനുസരിച്ച് ഇത് നിറച്ച് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഒരു മാജിക് ബോക്സ് പോലെ നമ്മുടെ ഫ്രിഡ്ജിനകത്തിരിക്കും. മാത്രമല്ല കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെക്കുന്നത് കൊണ്ട് നമുക്കിത് ഒരുപാട് കഴുകേണ്ടിയോ ക്ലീൻ ചെയ്യേണ്ടയോ ഒന്നും ആ സമയമൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഫ്രീ ആയിട്ട് കിട്ടുന്നല്ല, നമുക്ക് കുറച്ച് സമാധാനപരമായിട്ട് രാവിലെ ജോലികളൊക്കെ ഒതുക്കാൻ പറ്റും. അപ്പോൾ അതിന് കൂടെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു പാത്രം റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ അതൊക്കെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നിങ്ങൾക്ക് ഞാൻ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പെരട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവൊന്നും എനിക്കറിയില്ല, കാരണം സൺഡേ ചിക്കൻ മേടിച്ചപ്പോഴും ബാലൻസ് വന്ന ചിക്കൻ കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി, ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇത്രയും ആ ചിക്കനിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ചിക്കൻ എത്രയാണോ എടുത്തത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, അതും നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. കുറച്ച് മാത്രം മതി നെയ്യ്. നെയ്യില്ലെങ്കിൽ ബട്ടറോ ഇല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി ആ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം 10 മിനിറ്റ്. അപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് അരപ്പൊക്കെ ചിക്കൻ കഷ്ണങ്ങളിൽ പിടിച്ച് കിട്ടും. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പുറത്തായാലും 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. ഇനി ഒരു പാനിൽ എണ്ണ ഒഴിക്കുക. വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ചിരിക്കുന്ന ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ സ്പൂൺ ഉപയോഗിച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അതിനുശേഷം ഒന്ന് നേരെയാക്കി വെച്ച ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. തീയുടെ അളവ് കൂടാനും കുറയാനും പാടില്ല. 2 മിനിറ്റ് മാത്രം മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയ ശേഷം ഒരു 10 മിനിറ്റ് വേണമെന്നില്ല, അതിന് മുന്നേ തന്നെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് നല്ല ചിക്കൻ പെരട്ടിൻ്റെ ഒരു രൂപത്തിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉള്ളിയൊന്നും വഴറ്റാതെ തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അതോടൊപ്പം തന്നെ നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലോ പാനിലോ ഒക്കെ വേണം ഇത് ചെയ്യാനായിട്ട്. ചുവട് കട്ടിയില്ലാത്തതാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, കാരണം നമ്മൾ എണ്ണ അധികം യൂസ് ചെയ്യുന്നില്ല, വെള്ളം യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിൽ മാത്രമേ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഒരു 10 മിനിറ്റിന് ശേഷം ഏതാണ്ട് വെന്തു എന്ന് ആവുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽ മുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം. ഒരു 4-5 എണ്ണം ഏറ്റവും കുറഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച്
അതായത് നമ്മുടെ വേകുന്നതിന് ഒരു 2 മിനിറ്റ് മുമ്പ് ഇട്ട് കഴിഞ്ഞാൽ 2 മിനിറ്റ് ഇതൊന്ന് എണ്ണയിലും ആ ഒരു ചിക്കനിലൊക്കെ കിടന്നിട്ട് അതും ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം, തീ ഓഫ് ചെയ്യാം. അതോടുകൂടി നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും അതോടൊപ്പം ഉള്ളിയൊന്നും വഴറ്റേണ്ട അധികം സമയം എടുക്കാത്തത് കൊണ്ടും കുട്ടികൾക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മഴയത്ത് വന്നു കയറിയൊരു അതിഥിയാണ് കേട്ടോ. അപ്പോൾ അതിഥിക്ക് കൊടുക്കാൻ ബിസ്ക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചോറ് ചിക്കനൊക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ചോറ് കൊടുക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോഴേക്ക് ആളെ കാണാനില്ല, അതുകൊണ്ട് ചോറൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആവും. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ പെരട്ടും വാഴയ്ക്ക തോരനും അതുപോലെ തന്നെ മോര് കാച്ചി, പിന്നെ രാവിലത്തെ നമ്മുടെ പയർ കൂട്ടാനുണ്ടായിരുന്നു, ചോറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഊണ് കുശാലാണ്. നല്ല മഴയും ഉണ്ട്, മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. അപ്പോൾ ഇനി ഊണൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യുക, അതിനുശേഷം ബാക്കി ജോലികളിലേക്ക് കടക്കുക. അത് മാത്രമാണ് ഇന്നത്തെ എൻ്റെ ഇനിയുള്ള ജോലി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.